ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വർക്കിംഗ് മോംസ് ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഫുൾ ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത് ലാസ്റ്റ് ഞാൻ ഒരു നൈറ്റ് റുട്ടീൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് പിറ്റത്തെ ദിവസമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് രാത്രി ചെയ്യുന്ന കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇന്ന് പൂരിയാണ്. അപ്പോൾ പൂരിക്ക് വേണ്ടി പരത്തി വെച്ചിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉടനെ എടുത്ത് പുറത്തേക്ക് വെക്കും. കുറച്ച് കഴിയുമ്പോൾ ഒരു റൂം ടെമ്പറേച്ചറിലോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ മസാലക്കറിയാണ്. അപ്പോൾ മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരിയാനുള്ള പണി മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് എനിക്ക് ഇന്ന് തല കഴുകാനുള്ള ദിവസമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്നലത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ മസാലക്കറി പൊട്ടറ്റോ മസാല ഉണ്ടാക്കാനായിട്ട് പൊട്ടറ്റോവും ഉള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം കൂടെ ഇന്നലെ എടുത്ത് വെച്ചത് അതെല്ലാം കൂടെ അരിഞ്ഞിട്ട് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി പിന്നെ എന്തെങ്കിലും മസാല നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇടാം. മല്ലിപ്പൊടിയാണ് കുറച്ച് കൂടുതൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മസാല, അതായത് കൂർഗ് പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചൊരു മസാല ഉണ്ട്, കൂർഗ് മസാല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഡാർക്ക് കളറായിട്ട്, പക്ഷേ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിനൊരു ഇത്തിരി ഇട്ടാൽ മതി. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്ത് മസാല, ഇപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ടോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ അങ്ങനെ എന്തിട്ടാലും കുഴപ്പമില്ല കേട്ടോ ഇതിൽ. അപ്പോൾ തക്കാളി ഒന്നും ചേർക്കണ്ട. എന്നിട്ട് പിന്നെ അത് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ വറവിടാം ലാസ്റ്റ്. പിന്നെ ഞാൻ ഇന്ന് മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ മീൻകറി ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പിന്നെ ചുമന്നുള്ളി അതെല്ലാം, അതിൻ്റെ അളവൊന്നും പ്രശ്നമില്ല, കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അതെല്ലാം കൂടെ ചതച്ചെടുത്തിട്ട് പിന്നെ തക്കാളി ശരിക്കും അമ്മ നാട്ടിൽ മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ടാണ് വെക്കൽ കേട്ടോ. അപ്പോൾ എനിക്ക് മടിയായതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് പിന്നെ വാളംപുളിയാണോ അതോ കുടംപുളിയാണോ, നിങ്ങൾ ഏത് പുളിയാണോ ഉപയോഗിക്കുന്നത് അതും കൂടി ഇട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ആ തക്കാളിയും അതൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ മീനിടാം. അത്രയേ ഉള്ളൂ. മീനിട്ടിട്ട് പിന്നെ മീൻ വേവുന്നവരെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ആദ്യം തന്നെ വെക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. ലാസ്റ്റ് വെളിച്ചെണ്ണ മുകളിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ബെസ്റ്റായി, നല്ല ടേസ്റ്റാണ്. ഏത് പുളി വേണമെങ്കിലും നമുക്കിതിൽ ഉപയോഗിക്കാം. പിന്നെ ഞാനിന്ന് ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൽ ബീട്രൂട്ട് ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം തന്നെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമാണല്ലോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് പൂരി ഉണ്ടാക്കാന്നുള്ളത്. അപ്പം പൂരിക്ക് എനിക്ക് പത്തിരി പ്രസ് ഉണ്ടല്ലോ, ഞാൻ പത്തിരി പ്രസ്സല്ല, ആക്ച്വലി ചപ്പാത്തി പ്രസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ പൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ജസ്റ്റ് പൂരിയൊക്കെ ആണെങ്കിൽ വെറുതെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് പിന്നെ നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ കവർ ഇട്ടത് കണ്ടോ. അപ്പോൾ കവർ അങ്ങനെ ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ കവർ ഇട്ടെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിലങ്ങനെ ബബിത അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കവർ ഇടുന്ന സമയത്ത്. കവർ ഇട്ടില്ലെങ്കിൽ പറ്റിപ്പിടിക്കൊന്നുമില്ല, പക്ഷേ വെളിച്ചം എന്തായാലും നമ്മൾ തൂവല്ലോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക്. അപ്പോൾ രണ്ട് സ്ഥലത്തും കുറച്ച് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം പരത്തിയാൽ മതി. അപ്പോൾ അത് അവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ അതിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ പെട്ടെന്ന് എടുക്കാനും പറ്റും കേട്ടോ, എളുപ്പത്തിൽ തന്നെ എടുക്കാനും പറ്റും. അപ്പോൾ അത് രണ്ട് രീതിയിലും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടും കൂടെ നോക്കുമ്പോൾ കവർ ഇട്ടിട്ടാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ കവർ ഇട്ടിട്ട് ചെയ്തത്. അപ്പോൾ ഇത് ശരിക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ധൈര്യമായിട്ട് വാങ്ങിച്ചോട്ടോ. ചപ്പാത്തി ആയാലും പൂരി ആയാലും പത്തിരി ആയാലും ഒക്കെ നല്ല ഈസിയാണ് ഇതിലുണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ ബോണി എന്ന് പറഞ്ഞിട്ട് ആണ് അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്ന പേര്. ഇത് ഏത് ബ്രാൻഡാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ബോണി എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ ഏത് ഷോപ്പിൽ, ലോക്കൽ ഷോപ്പിൽ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഷോപ്പിൽ ചോദിച്ചാൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ പൂരി നല്ല പൂരിയായിട്ട് തന്നെ വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ബോൾ പോലെ ആയിട്ട് തന്നെ വരും. തലേ ദിവസം കുഴച്ച് വെച്ചാൽ പൂരി നന്നാവുമോ എന്നൊക്കെ എനിക്ക് എപ്പോഴും കുട്ടികൾ ചോദിക്കുന്നതാണ്. ഒരു പ്രശ്നമില്ല. ഇവിടെ ആക്ച്വലി ജൂജുവിന് ഇങ്ങനെ ബോളാവുന്ന ഇഷ്ടമല്ല, പക്ഷേ എന്നാലും ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. നല്ല ബോളായിട്ട് വരും. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു കുത്ത് കൊടുക്കും അതിനകത്ത്, ബോളാവാതിരിക്കാൻ വേണ്ടിയിട്ട് ജൂജുവിന് മാത്രം. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഇത്രയൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ 8 മുതൽ 1 മണി വരെ എനിക്ക് ഓഫീസ് ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാലാണ് കൂടുതൽ ജോലികൾ എനിക്കുണ്ടാവുക. അപ്പം ഞാൻ അധിക ദിവസം ചെയ്യുന്നൊരു പണിയാണ് അന്ന് വൈകുന്നേരത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാനുള്ളത് എന്നുള്ളൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും. അപ്പോൾ എനിക്കിന്ന് തുണി മടക്കാനുണ്ട്, അടിച്ചുവാരലും തുടയ്ക്കലും പിന്നെ പാത്രം കഴുകാനുണ്ട്. പിന്നെ നാളെ എനിക്ക് അപ്പം ഉണ്ടാക്കണം, അപ്പോൾ അതിനുവേണ്ടി അരി കുതിർക്കാനുണ്ട്. പിന്നെ മനുവിൻ്റെ ബർത്ത്ഡേ ആണ് ഓഗസ്റ്റ് 17 ബർത്ത്ഡേ. അപ്പോൾ അന്ന് കുറച്ചൊരു ചെറുതായി കിഡ്സ് പാർട്ടി ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങൾ ലിസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അരി സോക്ക് ചെയ്യാൻ വെച്ചു. എന്നാൽ പിന്നെ അത് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അരയ്ക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ അത് റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇനി അടിച്ചു വാരലും തുടയ്ക്കലും പണിയാണ്.
ആക്ച്വലി ക്ലീനിങ്ങിന് ഞാനൊരു ഷെഡ്യൂളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം മുകളിലും താഴെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ദിവസം മുകളിൽ ഒരു ദിവസം താഴെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ആ റുട്ടീനിലോട്ട് വരും തോന്നുന്നു. അപ്പോൾ ഇത് അടിച്ചുവാരലാണ് ആദ്യം ചെയ്യുന്നത്. അടിച്ചുവാരലെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇന്ന് വാക്യൂം ക്ലീനർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മോപ്പിംഗ് ചെയ്യുന്ന ദിവസമാണ് ഞാൻ അധികവും വാക്യൂം ക്ലീനർ വെക്കുക കേട്ടോ. കാരണം വാക്യൂം ക്ലീനർ ചെയ്യുമ്പം മോപ്പ് ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. മറ്റേതിങ്ങനെ കറുത്ത പൊടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. നമ്മൾ അടിച്ചു വാരുമ്പോൾ അതിങ്ങനെ പറന്ന് വീണ്ടും പൊടി അവിടെ ഇവിടെയൊക്കെ വരുമല്ലോ. അപ്പോൾ വാക്യൂം ക്ലീനർ യൂസ് ചെയ്യുമ്പം നല്ല എളുപ്പമാട്ടോ. അപ്പം എന്നോടൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, വാക്യൂം ക്ലീനർ കാർപ്പറ്റിൽ മാത്രമല്ല യൂസ് ചെയ്യാൻ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വാക്യൂം ക്ലീനർ കാർപ്പറ്റിൽ മാത്രമൊന്നുമില്ല, കാർപ്പറ്റിലാണ് സാധാരണ ആളുകൾ യൂസ് ചെയ്യാന്നേ ഉള്ളൂ. അപ്പം ഞാൻ എത്രയോ വർഷങ്ങളായിട്ട്, എൻ്റെ മുന്നേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം, ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ഡെയിലി അല്ല, തുടയ്ക്കുന്ന ദിവസം ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാക്സിമം പോയാൽ 2 ദിവസം ഞാൻ തുടയ്ക്കലൊക്കെ ഉള്ളൂ. അപ്പോൾ അന്ന് മാത്രം വാക്യൂം ചെയ്യും. അല്ലാത്ത ദിവസങ്ങളിൽ അടിച്ചു വാരുമ്പോൾ ഒന്നാമത് അലർജിക്കാരൊക്കെ ഉണ്ടാകുമ്പോണ്ടല്ലോ ഈ വാക്യൂം ക്ലീനർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അടിച്ചു വാരുമ്പോൾ ഇങ്ങനെ പൊടി ഇങ്ങനെ പറന്ന് നടക്കൂലേ. ഇതാവുമ്പോൾ അങ്ങനെയില്ല, എല്ലാം ഇങ്ങനെ സക്ക് ചെയ്തെടുക്കുകയല്ലേ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അലർജിക്ക് ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് വാക്യൂം ക്ലീനർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ. ഇതൊന്നും ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ 2 മാസത്തേക്കോ ഉള്ള സംഗതിയല്ലല്ലോ. കുറേ വർഷങ്ങൾക്ക് വേണ്ടി നമുക്ക് എനിക്ക് തോന്നുന്നത് എല്ലാം കൊണ്ട് നോക്കിയാലും ബെനിഫിറ്റ് തന്നെയാണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് പിന്നെ ഈ പൊടി അലർജി ഉള്ളവർ ആരെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലതാണ്. പിന്നെ എന്താ വെച്ചാൽ അടിച്ചു വാരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടേബിളിലൊക്കെ ആ പൊടി ഇങ്ങനെ പറന്ന് കിടക്കും. മറ്റേതാകുമ്പം എല്ലാം നീറ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ടേബിളൊക്കെ നല്ല നനച്ച് തുടച്ച് TV സ്റ്റാൻഡൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മോപ്പിങ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പ്രശ്നമില്ല. നല്ല ആക്ച്വലി തുടയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ലയെന്ന് നമുക്ക് തോന്നും വാക്യൂം ക്ലീനർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഞാനാണെങ്കിൽ ഇത് എത്ര വർഷമായെന്നറിയോ ഉപയോഗിക്കുന്നത്. ഇതിന് അധികം വിലയൊന്നുമില്ല. സാംസങ്ങിൻ്റെ മോഡൽ ഏതാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. സാംസങ്ങിൻ്റെ വാക്യൂം ക്ലീനറാണ്. അപ്പോൾ അത് സാധാരണ ടൈപ്പ് ഇപ്പം കോഡ്ലെസ് ഒക്കെ ഉണ്ട്, അതിനൊക്കെ വില കൂടുതലായിരിക്കും. ഇപ്പോൾ കോഡുള്ളതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കോഡ്ലെസ് വാങ്ങാൻ കഴിവുള്ളവർ കോഡ്ലെസ് വാങ്ങിക്കാം. പിന്നെ കോഡ്ലെസ് ആകും കൂടുതൽ സൗകര്യം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം ഇത് യൂസ് ചെയ്യും. പിന്നെ അതേപോലെ ഈ സൈഡിലൊക്കെ ഉണ്ടാകുന്ന പൊടിയൊക്കെ കിട്ടാനായിട്ട് നല്ല എളുപ്പമാണ്. മറ്റേത് നമ്മളിങ്ങനെ ഈ ജനലിൻ്റെ ഇടയിലായാലും എല്ലാം കൈകൊണ്ട് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എടുക്കാനും. അപ്പോൾ ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് എടുക്കാനും പറ്റും. പിന്നെ അതേപോലെ വാക്യൂം ക്ലീനറും ക്ലീൻ ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് അതും ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ അത് പൊടി നിറഞ്ഞു കഴിഞ്ഞാലാണ് കേട് വരിക. അപ്പം ഞാനിങ്ങനെ ഇത് നിർബന്ധിക്കാമെന്ന് വിചാരിക്കേണ്ട കേട്ടോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇതില്ലാതെയും നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ വീഡിയോൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പണികൾ എങ്ങനെ എളുപ്പമാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ എയിം എന്ന് പറഞ്ഞാൽ. കാരണം നമുക്കിങ്ങനെ വീട്ടു ജോലികൾ മാത്രം ചെയ്തിരുന്നാൽ പോരല്ലോ, നമുക്ക് നമ്മളതായ വേറെ ഒരുപാട് കാര്യങ്ങളില്ല. അപ്പം വേറെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നമ്മളെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് വല്ല മെഷീൻസോ അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിന് എല്ലാവരും യോജിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇതൊന്നും വാങ്ങാൻ കഴിവില്ലാത്ത ആൾക്കാരാണെങ്കിലോ എങ്ങനെയാണ് ചേച്ചി ഇതൊക്കെ പറഞ്ഞാൽ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ആരോടും നിർബന്ധിച്ച് പറഞ്ഞല്ല കേട്ടോ. ഞാൻ ഇത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലതാണ് എന്ന് പറഞ്ഞതാണ്. അല്ലാതെ ഇത് നിങ്ങൾ വാങ്ങിയേ തീരും, ഇത് ഉണ്ടായാലും മാത്രമേ വീട് നീറ്റാവുള്ളൂ, അങ്ങനെയൊന്നുമല്ല. അപ്പം ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും വാക്യൂം ക്ലീനർ വാങ്ങുന്നതുകൊണ്ട് ഉപയോഗം ഉണ്ടാവുമോ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്തായാലും ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. കാരണം ഇത് ക്ലീൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഷിഫ്റ്റിംഗ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് പൊടികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ഞാനിത് ക്ലീൻ ചെയ്തിട്ടേ ഇല്ല. കണ്ടോ, ഈ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ അതിൽ നിറയെ പൊടി ഇങ്ങനെ സ്റ്റോറായി കിടക്കും. അപ്പോൾ അത് ഞാനധികം എല്ലാ ആഴ്ചയിലൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, 2-3 ആഴ്ചകൾ കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇത് ക്ലീൻ ചെയ്യുള്ളൂ. കാരണം ഞാനൊരു 4 പ്രാവശ്യമൊക്കെ ഒരു മാസത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇതുണ്ടാവില്ല. പിന്നെ നമ്മൾ കാർപ്പറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കൂടുതൽ ഇങ്ങനെ ആ ഒരു നൂലിൻ്റെയും ഒക്കെ ഉണ്ടാവും തോന്നും. ഇവിടെ അധികവും ഉണ്ടാവുക ഈ മുടിയും പിന്നെ ചെറിയ ഈ പഞ്ഞു പോലത്തെ ഒരു പൊടിയുണ്ട്, അതുമാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇതുപോലെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ആ ബാഗിനകത്ത് നിറയെ പൊടി ഉണ്ടാവും. അപ്പോൾ അത് എടുത്ത് മാറ്റിയിട്ട് പിന്നെ വാക്യൂം ക്ലീനറിനകത്തും ചെറിയ ഫിൽറ്റർ മാതിരി ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് ക്ലീനിങ്ങിനൊന്നും ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് ഇടാൻ പോവാണ്. നിറച്ചും ഭയങ്കര ഇങ്ങനെ പറക്കുന്ന പൊടിയാട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ അങ്ങനെ ഡസ്റ്റ് അലർജി ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അതിൻ്റെ ഈ ബാഗ് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ.
അപ്പോൾ അങ്ങനെ എന്തായാലും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയുള്ളത് തുടയ്ക്കലാണ്. അപ്പോൾ തുടയ്ക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ശരിക്കും വാക്വം ചെയ്ത് കഴിയുമ്പോൾ തന്നെ തുടച്ചൊരു ഫീലിംഗ് ആണ്. പക്ഷേ എന്നാലും തുടയ്ക്കണമല്ലോ നമുക്ക്. ആഴ്ചയിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തുടയ്ക്കാതിരിക്കാൻ പറ്റുമല്ലോ. ഇപ്പം വലിയ വീടൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ മുന്നേ താമസിച്ച വീട് ചെറിയൊരു വീടായിരുന്നു, ആകെ 2 ബെഡ്റൂം മാത്രമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം തന്നെ മുഴുവൻ വീടും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെയാണെങ്കിൽ നേരെ തിരിച്ചാണ്, വലിയ വീടായതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്സ്റ്റേഴ്സൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങനെ മുകളിലൊരു ദിവസം അല്ലെങ്കിൽ താഴെ ഒരു ദിവസം അങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് വെച്ചാൽ തിരക്കാണെങ്കിൽ കേട്ടോ. ഇനി അതല്ല, ചില ആളുകൾക്ക് ഡെയിലി വീട് മുഴുവൻ ക്ലീൻ ചെയ്യണം നിർബന്ധമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരായിക്കോട്ടെ. പക്ഷേ ഞാൻ സമയം എങ്ങനെയെങ്കിലും കുറച്ചും കൂടെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരോടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നും ക്ലീനിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഒരു ദിവസം അടിച്ചു വാരിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒന്നരാടൻ ചെയ്താലും മതി, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മെയിൻ ഏരിയ ഉണ്ടല്ലോ, കയറി വരുന്നിടത്ത് അങ്ങനത്തെ സ്ഥലങ്ങൾ മാത്രം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഈ സാധനങ്ങൾ വാങ്ങാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, മനുവിൻ്റെ ബർത്ത്ഡേ പർച്ചേസിന്. അപ്പോൾ അവർ ഗ്രോസറീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഷോപ്പിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാനിതിന് മുന്നേ ഇതിനെപ്പറ്റി കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാമെന്ന് വെച്ചാൽ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് എൻ്റർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണമെന്ന്. ഇത് ഉപയോഗിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം ഞാനിപ്പോൾ ഈ ഫോണിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ രാജേട്ടൻ്റെ ഫോണിലും ഈ സെയിം സാധനം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഞാൻ എഴുതിയ ലിസ്റ്റ് അതിൽ സിങ്ക്രണൈസ് ആയിക്കോളും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ എന്തൊക്കെ സാധനം വാങ്ങണം എന്നുള്ളത് ഞാൻ എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ ലിസ്റ്റ് കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായി ഞാൻ ഇതിൽ എഴുതി കഴിഞ്ഞാൽ മതി. അപ്പോൾ രാജേട്ടൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് അത് നോക്കി വാങ്ങാം. അപ്പോൾ ഇതിപ്പം ഞങ്ങൾ രണ്ടാളും കൂടി എന്തായാലും പർച്ചേസിന് പോകുന്നത്. പക്ഷേ ഇത് അല്ലെങ്കിലും ഞാൻ ഇതാണ് ഉപയോഗിക്കുക. കാരണം എന്തെങ്കിലും പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ വേഗം ഇതിനകത്ത് എൻ്റർ ചെയ്ത് വെക്കും. അങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്, രാജേട്ടനെ നോക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഞാൻ എഴുതി വെച്ചത് കൊണ്ടാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഇപ്പം ഞാനിപ്പം കോക്കനട്ട് ഓയിൽ എനിക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്തു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് താഴോട്ട് പോയിക്കോളും. അപ്പോൾ നല്ല എളുപ്പമാണ് ഇത് യൂസ് ചെയ്യാനും. അപ്പോൾ ഞാൻ രാജേട്ടൻ്റെ ഫോണിൽ കാണിച്ചിട്ട്, ഇതിപ്പോൾ എൻ്റെ ഫോണിലപ്പോൾ നിങ്ങൾ കണ്ടത്, ഇതിപ്പോൾ രാജേട്ടൻ്റെ ഫോണിലായിട്ട് ഞാൻ എഴുതിയിട്ടുള്ള 15 സാധനങ്ങളും ഇതിൽ സിങ്ക്രണൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ടാമത് എൻ്റർ ചെയ്യേണ്ട കാര്യമോ രാജേട്ടനെ എന്തൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പർച്ചേസ് ലിസ്റ്റൊക്കെ എഴുതി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഒന്ന് തല കഴുകണം. ഞാൻ പറഞ്ഞില്ല ഇന്ന് ഹെയർ വാഷ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ തേച്ചിട്ട്, ഞാൻ ഏത് വെളിച്ചെണ്ണയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതൊന്ന് തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ നാട്ടിൽ പോയതിന് ശേഷം നല്ല മുടി കൊഴിച്ചിലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഫുൾ ട്രാവലിംഗ് ആയിരുന്നു, മൈസൂർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തല കഴുകിയിട്ടായിരിക്കും ശരിക്കും മുടി ആകെ നാശമായെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കെയർ ചെയ്യുന്നിടത്തോളം എൻ്റെ മുടി എനിക്ക് നല്ല രീതിയിൽ ആവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ആദ്യം തേച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആണ് കഞ്ഞിവെള്ളം തലയിൽ തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, കഞ്ഞിവെള്ളം അടിയിലേക്ക് നല്ല തിക്കായിട്ടുള്ളത് വരും, അതാണ് ശരിക്കും തലയിലേക്ക് തേക്കേണ്ടത്, അത് ആ മുകളിലുള്ളതല്ല. പിന്നെ ഈ കഞ്ഞിവെള്ളം തേക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, 24 മണിക്കൂർ മാക്സിമം കേട്ടോ, 12 മണിക്കൂറെങ്കിലും മിനിമം വെച്ചിരിക്കണം, എന്നാൽ അത് ഫെർമെൻ്റ് ആവുള്ളൂ. അപ്പോഴാണ് കൂടുതൽ അതിൻ്റെ ഗുണം കിട്ടുക. അതിലും കൂടുതലാവരുത്, 24 മണിക്കൂർ. ഇപ്പം ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ നാളെ ഉച്ചയാകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയാണല്ലോ ചോറ് വെച്ചത്, ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാത്രി ആകുമ്പോഴത്തേക്കും ആ സമയം ആയല്ലോ. അപ്പോൾ ഞാനതും തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം, പിന്നെ അത് പിടിക്കുന്നവരെ ഞാൻ പാത്രം കഴുകലും പരിപാടിയൊക്കെ ചെയ്ത്. അപ്പോൾ ആ സമയത്തേക്ക് ഞാൻ ജസ്റ്റ് കുട്ടികളെ പരിപാടി എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. മനു പഠിക്കുക കേട്ടോ. അപ്പോൾ ഈ തീരെ വെളിച്ചമല്ലോ എന്ന് വിചാരിക്കേണ്ട കേട്ടോ, അത് ക്യാമറയിൽ കാണാനായിട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചമുണ്ട് അവിടെ. പിന്നെ ജൂജു ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരെയും താഴെ തന്നെ ഇരുത്തിയിട്ടുള്ളത്, കാരണം എനിക്ക് കാണാമല്ലോ, ഇടയ്ക്ക് പോയി നോക്കാമല്ലോ അവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവനവിടെ ആർട്ടിൽ എന്തൊക്കെയോ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യണം. അപ്പോൾ വരയ്ക്കലും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടും. അപ്പോൾ എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായം, കുട്ടികളെ നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഇരുത്തുന്നതായിരിക്കും നല്ലത്. വെറുതെ ഒരു റൂമിൽ ക്ലോസ് ചെയ്ത് ഇരുത്തുന്നതിനേക്കാളും നല്ലത് നമുക്കിടയ്ക്കൊന്ന് പോയി നോക്കാൻ പറ്റുന്ന രീതിയിൽ ഇരുത്തുന്നതായിരിക്കും. ഞങ്ങളങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളത് തുണി മടക്കലാണ്, അത് മാത്രം ചെയ്തിട്ടില്ല. അപ്പത്തിന് അരച്ചൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി തുണി മടക്കൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞ് പോയിട്ട് അവിടെ TV റൂമിൽ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഇരുന്നിട്ട് അവരെ കൂടെ ഇരുന്നിട്ട് സംസാരിച്ചു കൊണ്ടാണ് മടക്കി വെക്കാം.
പിന്നെ ഇത് കണ്ടോ, ഇത് ഹോൾ ക്ലീനിങ് വൈപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിയത് കേട്ടോ. ഇത് വെറ്റ് വൈപ്പാണ്. അപ്പോൾ ഞാനിപ്പം തൽക്കാലം കൗണ്ടർ ടോപ്പും സ്റ്റൗവൊക്കെ ഇതുകൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അതിന് വേറൊരു കാര്യം എന്താ വെച്ചാൽ തുണി കൊണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തുണി കഴുകണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പൈപ്പിൽ നിന്ന് ഇപ്പോൾ ലേശ വെള്ളം വരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് തുണി കഴുകലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം ഈ ഒരു വെറ്റ് വൈപ്പ് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അത് ക്ലീനിങ് വൈപ്പും കൂടെ ആയതുകൊണ്ട് കുറച്ച് ഡിസിൻഫെക്റ്റൻറ്റും കൂടിയാണ്. അപ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും, നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം പോയത്. അപ്പോൾ ഞാൻ ഇനി മനുവിൻ്റെ ബർത്ത്ഡേ വ്ളോഗായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. പുതിയ വീഡിയോ ആയിട്ട് കാണാം.